നാളെ 2026 ആവുക. സമയം ഒരു പോക്ക്. നീ പഠിച്ചിറങ്ങിയിട്ട് 3-4 കൊല്ലാവുന്നു. 4 വർഷം അയച്ചാ ഇത് കഴിഞ്ഞിട്ട് എന്തോ പരിപാടി? നക്സ് അയച്ചു കഴിഞ്ഞിട്ട് അമ്മയെ കൊണ്ട് മാഗി ഉണ്ടാക്കി കഴിക്കണം. പിന്നെ ചോറ് കൊടുക്കണം, ഇതൊന്ന് ഉറങ്ങണം. അതല്ല, ഭാവി പരിപാടി. ഭാവി പരിപാടി അതിപ്പോ അച്ഛനും അമ്മയൊക്കെ പ്രായം വരുമല്ലയോ. അപ്പൊ നിങ്ങളെ നോക്കി വീടിന്റെ ഏതെങ്കിലും ഒരു മൂലക്ക് നട്സൊക്കെ കഴിച്ചിങ്ങനെ അങ്ങ് കഴിച്ചോളാം വെച്ചു. പിന്നെ ഇന്ന് 12 മണിക്ക് ടേബിളിന്റെ കീഴിൽ കയറുന്നോണ്ട് 12 മുന്തിരിങ്ങ എന്നിട്ട് വിഷു കാണാം സാധിക്കും. ജോലിക്ക് പോയാലേ കുടുംബം എങ്ങനെ കഴിയണം? അല്ല ഈ പ്രായത്തെ അച്ഛനും ജോലിക്ക് പോകാൻ പറ്റുമോ?